ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നിനക്ക് നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ഈശോ ഈ ദിവസത്തെ മനോഹരമാക്കി തീർക്കട്ടെ. ഈശോയുടെ മാമോദീസ വേള എന്ന് പറയുന്നത് ത്രിത്വത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. ഈശോ ഓൾറെഡി ഉണ്ട്. സ്വർഗം തുറക്കപ്പെട്ട് പിതാവിൻ്റെ ശബ്ദം വരുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ വരുന്നുണ്ട്. സുവിശേഷത്തിലെ ഒരു വചനത്തിലേക്ക് നിന്നെ ശ്രദ്ധ കൊടുക്കുകയാണ്. ലൂക്കാ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 22-ാം തിരുവചനം. സ്വർഗം തുറക്കപ്പെട്ടതിന് ശേഷമുള്ള കാര്യത്തെക്കുറിച്ച് പറയുക. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവുമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നുള്ള സ്വരം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സ്വര. ആ ഒരു സ്വരത്തിലേക്ക് ഒന്ന് ശ്രദ്ധ എടുക്കാം. പിതാവ് പറയുകയാണ്, നീ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് പിതാവ് ഇങ്ങനെ പ്രസാദിക്കുന്നത്? പിതാവ് ഇങ്ങനെ എൻ്റെ പ്രിയപുത്രൻ എന്നൊക്കെ പറയുക? കാരണം പുത്രൻ പിതാവിൻ്റെ എല്ലാ ഹിതത്തിനും വേണ്ടി ജീവിതത്തെ ചേർത്ത് വെച്ച് എപ്പോഴും പിതാവിൻ്റെ ഇഷ്ടമാണ് നിറവേറ്റിയത്. അതിനുവേണ്ടിയാണ് നിലകൊണ്ടത്. ഒരു നിമിഷം നിന്നെ കൂടി ഈശോയുടെ ഒപ്പം ഒന്ന് ചേർത്ത് വയ്ക്കാം. നിന്നെക്കുറിച്ചും ദൈവം ഇങ്ങനെ പറഞ്ഞു കേൾക്കാൻ നിനക്ക് ആഗ്രഹമില്ലേ? ഒന്ന് മാത്രം ചെയ്താൽ മതി. ജീവിതത്തിൽ എപ്പോഴും ദൈവപിതാവിൻ്റെ ഹിതത്തിന്, എന്നും പറയാറില്ല അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമെന്ന്, ദൈവപിതാവിൻ്റെ ഹിതം അന്വേഷിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുക. നീ പ്രിയപ്പെട്ട മകനായിത്തീരും, നീ പ്രിയപ്പെട്ട മകളായിത്തീരും. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ പ്രഭാതത്തിൽ നിൻ്റെ പുതിയ സ്നേഹത്തിന് നന്ദി പറയുകയാണ്. ഈശോ, നിൻ്റെ ഹിതത്തിന് വേണ്ടി എപ്പോഴും നിലകൊള്ളുവാനായിട്ട്, ഹിതം അന്വേഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ സഹായിക്കണമേ. നിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധ നന്മകൾ കൊണ്ട് നിറയപ്പെടാൻ ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നീന്റെ സർവ്വം, നീ എനിക്കുള്ളവൻ, നീന്റെ സർവ്വം എല്ലാറ്റിനും, നിൻ ജീവനിൻ പേർക്കാ തന്നതിനാ, നീ എൻ്റെ സർവ്വം എല്ലാറ്റിനും, നീ എൻ്റെ സർവ്വം.